നമ്മളിന്ന് കാണിക്കുന്ന വിഷ്വൽസ് മാമാങ്കത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്മാരകമായ മണിക്കിണറിന്റെ കാഴ്ചകളിലേക്കാണ്. അതിനു മുൻപ് മാമാങ്കം എന്താണെന്ന് ഒന്ന് ബ്രീഫായിട്ട് പറയാം. ദക്ഷിണഗംഗ എന്നറിയപ്പെടുന്ന ഭാരതപ്പുഴയുടെ തീരത്ത് തിരുനാവായിൽ 12 വർഷത്തിലൊരിക്കൽ ഒരു മാസക്കാലം നീണ്ടുനിന്ന നദീതീര ഉത്സവമായിരുന്നു മാമാങ്കം. മാഘമാസത്തിലെ മാഘം നാളിലെ ഉത്സവമാണ് മാമാങ്കം ആയത്. ഇത് മതസൗഹാർദ്ദത്തിന് കൂടി വേദിയായിരുന്നു. മാമാങ്ക ഉത്സവം ചേരഭരണത്തിന്റെ അധപതനത്തോടുകൂടി നടത്തിപ്പവകാശം ഒടുവനാട്ടിലെ വേളുവക്കോനാതിരിക്ക് കഴിയുന്നു. മാമാങ്കത്തിന്റെ ആദ്യത്തെ നൽകുക എന്നത് അന്തസ്സിന്റെ ചിഹ്നമായതിനാൽ രാജാക്കന്മാർ പരസ്പരം മത്സരിച്ചു കൊണ്ടേയിരുന്നു. കോഴിക്കോട് സാമൂതിരി തിരുനാവ ആക്രമിച്ച് കീഴടക്കിയപ്പോൾ അദ്ദേഹമായി മാമാങ്കത്തിന്റെ അധ്യക്ഷൻ. AD 135 കോഴിക്കോട് സാമൂതിരി മാമാങ്കത്തിന്റെ രക്ഷാപുരുഷ സ്ഥാനം കൈയടക്കിയതിനെ തുടർന്നാണ് ചാവേർ പടയുടെ ഉത്ഭവം. സാമൂതിരിയുടെ മേൽക്കൈമയോടുള്ള പ്രതിഷേധ സൂചകമായി വേളുവക്കോനാതിരി ചാവേറുകളെ തിരുനാവായയിലേക്ക് അയച്ചിരുന്നു. പൂർവികന്മാർക്ക് വേണ്ടി പ്രതികാരം നിർവഹിക്കാനായി ചാവേറുകൾ സാമൂതിരിയോട് പടപൊരുതി പോന്നു. ഇങ്ങനെ സാമൂതിരിയുമായി ഏറ്റുമുട്ടലിൽ മരണം വരിക്കുന്ന ചാവേറുകളുടെ മൃതദേഹം ആനയാൽ കെട്ടിവലിച്ച് കൂട്ടത്തോടെ മണിക്കിണറിൽ ചെവിട്ടി നിറക്കുകയായിരുന്നു പതിവ് എന്നാണ് ചരിത്രത്തിൽ കാണാൻ സാധിക്കുന്നത്. AD 1755 അവസാനമായി മാമാങ്കം നടന്നതെന്നാണ് ചരിത്രം സൂചിപ്പിക്കുന്നത്.